മുസ്ലിം സമുദായത്തിലെ EK EAP വിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാവുന്നത് സമുദായത്തിന് നാണക്കേടെന്ന് വിലയിരുത്തൽ. പൊതു തെരഞ്ഞെടുപ്പിനെ പോലും വെല്ലുന്ന വിധത്തിലുള്ള മഹല്ല് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് മുസ്ലിം സമുദായത്തിന് തന്നെ നാണക്കേട്. പരസ്പരം സഹകരണത്തോടെയും സഹവർത്തിത്വത്തോടെയും ജീവിച്ച് നാടിനും സമൂഹത്തിനും മാതൃകയാകേണ്ട മുസ്ലിം സമുദായത്തിലെ EK AP വിഭാഗങ്ങളുടെ രൂക്ഷമായ തർക്കമാണ് പള്ളിക്കമ്മിറ്റിയിലേക്ക് പോലും തെരഞ്ഞെടുപ്പായി രൂപപ്പെടുന്നത്. പൊതു തെരഞ്ഞെടുപ്പിനെ പോലും വെല്ലുന്ന വിധത്തിലാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് വളരെ മോശം പ്രവണതയായിട്ടാണ് നിരീക്ഷകന്മാർ വിലയിരുത്തുന്നത്. അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടി മഹിതമായ ഇസ്ലാമിന്റെ ശാന്തി സമാധാന ചിന്തകളെ കാറ്റിൽ പറത്തിയാണ് ഇരു വിഭാഗവും പെരുമാറുന്നത്. ഇത്തരം ഭിന്നിപ്പ് കൊലപാതകത്തിലേക്ക് വരെ നയിക്കുന്നു എന്നുള്ളതും വളരെ ആശങ്കയോടുകൂടിയാണ് സമൂഹം നോക്കിക്കാണുന്നത്. സംഘടനാശക്തി തെളിയിക്കാനും പരസ്പരം ശക്തിപ്രകടനങ്ങൾ കാണിക്കുവാനുമുള്ള ഇടങ്ങളായി ആരാധനാലയങ്ങളെപ്പോലും അവതരിപ്പിക്കുന്നത് ഒരർത്ഥത്തിലും ന്യായീകരിക്കാനാവുന്നതല്ല. മഹല്ല് കമ്മിറ്റി പിടിച്ചെടുത്ത് തന്റെ സംഘടനാ പ്രതിനിധികൾ ഭരണസാന്നിധ്യം ഏറ്റെടുക്കുന്നത് കണ്ട് സായൂജ്യമടയുന്ന നേതാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും പൂർണ്ണ സമ്മതവും പ്രോത്സാഹനവുമാണ് ഇത്തരം ചെയ്തികൾക്ക് പ്രേരകമാവുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ആശയത്തിലും ആചാരത്തിലും കർമ്മങ്ങളിലും വ്യത്യസ്തയില്ലാത്ത സുന്നി വിഭാഗമാണ് ഈ പ്രവൃത്തിയിലേക്ക് കടന്നുവരുന്നത് എന്നത് ഏറെ ആശ്ചര്യപ്പെടുത്തുന്നു. അഹ്ലെ സുന്നത്തിന്റെ പേരിലും വ്യക്തി താൽപര്യങ്ങളുടെ പേരിലും അന്യായമായ പിടിച്ചടക്കലുകളും തർക്കങ്ങളും രൂക്ഷമാകുമ്പോൾ പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കേണ്ട ഇരുവിഭാഗത്തിലെ പല നേതാക്കന്മാരും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രഭവസ്ഥാനങ്ങളായി മാറേണ്ട ആരാധനാലയങ്ങൾ പോലും വാശിയുടെയും പരസ്പര വൈരത്തിന്റെയും കേന്ദ്രങ്ങളാക്കി മാറ്റാതിരിക്കാനുള്ള ചർച്ചകൾ സമൂഹത്തിൽ നടക്കേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളം ടെലിവിഷൻ.